പഴക്കമുള്ള ചുമ, അതുപോലെ തൊണ്ട കുത്തിയുള്ള ചുമ അഥവാ ഡ്രൈ കഫ്, അതുപോലെ തന്നെയാണ് നമ്മുടെ കഫം കുറുകുന്ന അവസ്ഥ, ചെസ്റ്റിലുണ്ടാകുന്ന കഞ്ചക്ഷൻ, ഇത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്, നാച്ചുറൽ മരുന്നാണ് അല്ലർജുൻ്റെ കഫ് മിക്സ്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം ഒരു ചെറിയ സ്പൂൺ ലേഹ്യമായിട്ടാണ് കഴിക്കേണ്ടത്. ലേഹ്യമാണ്. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു അരിഷ്ടം കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫലപ്രദമായ റിസൾട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട് ഇങ്ങനെ തൊണ്ട കുത്തിയുള്ള ചുമ, കഫം കുറുകൽ, ചെസ്റ്റിലുണ്ടാകുന്ന കഞ്ചക്ഷൻ, ശ്വാസം എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു കിറുകിറുപ്പ്, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ് അല്ലർജുൻ്റെ കഫ് മിക്സ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് റിസൾട്ട് അറിയിക്കുക.